നിങ്ങളെന്തും ഏറ്റെടുക്കുമ്പോഴാണ് നിങ്ങളുടെ പ്രതിഭ പൂവണിയുന്നത്. ഇപ്പോൾ ഈ ജീവൻ എന്താണെന്നറിയുന്നതിന് പരിധിയില്ലാത്ത ഒരു മാനം തെളിയുന്നു. എനിക്കാകെ അറിയാവുന്നത് ഇതാണ്, ഇതിപ്പോൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ആരെല്ലാം തങ്ങളിലുള്ള സർവസ്വവും അർപ്പിച്ച് ഇത് ചെയ്യുന്നുവോ അവർ സംതൃപ്തി കണ്ടെത്തും. നമസ്കാരം സദ്ഗുരു, എനിക്കൊരു ദക്ഷിണേന്ത്യനായ അച്ഛനാണ് ഉള്ളത്. ഞങ്ങൾ തമ്മിൽ വളരെയധികം കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. റാലി ഫോർ റിവേഴ്സ് സംഭവിക്കുമ്പോൾ ഞാനും സന്നദ്ധ പ്രവർത്തനം നടത്തിയിരുന്നു. അതറിഞ്ഞ അദ്ദേഹം വളരെയധികം രോഷകുലനായി. ഇതെല്ലാം നീ ചെയ്യേണ്ട കാര്യം, എന്നിട്ട് അദ്ദേഹം എന്നോട് അങ്ങയോട് ഇങ്ങനെ ചോദിക്കാനായി പറഞ്ഞു. ഒരു മകനെന്ന നിലയിൽ എനിക്ക് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്വം എന്താണ്? അതുകൊണ്ട് ഞാൻ ഇത് അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ശരിയായ കാര്യമാണോ ചെയ്യുന്നത്? There are no right things to do in life. ജീവിതത്തിൽ ശരിയായ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നിങ്ങൾ എന്തെങ്കിലും തിരഞ്ഞെടുക്കുകയും അതിൽ നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം ഉൾപ്പെടുത്തുകയും ചെയ്താൽ അത് മഹത്തായ കാര്യമായി മാറും. അത് ശരിയായ കാര്യമാണോ, അത് മികച്ച കാര്യമാണോ? ഇത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും മികച്ച കാര്യം ഇതാണോ? ജീവിതത്തിൽ ചെയ്യാൻ മികച്ചതായി ഒന്നുമില്ല. നിങ്ങൾ ഏറ്റെടുത്ത എന്തും നിങ്ങളുടെ ഹൃദയവും ആത്മാവും അതിൽ ഉൾപ്പെടുത്തിയാൽ അത് മഹത്തായ കാര്യമായി മാറുന്നു. അതാണോ ഏറ്റവും നല്ല കാര്യം? അല്ല. പിന്നെ എന്താണ് ഏറ്റവും നല്ലത്? ശരിക്കും അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നിങ്ങളുടെ കടമകൾ, നിങ്ങളുടെ മാതാപിതാക്കളോടുള്ളത്, അത് നിങ്ങളോടോ നിങ്ങളുടെ മാതാപിതാക്കളോടോ അതോ മറ്റാരോടെങ്കിലുമോ? നിങ്ങൾ സ്വയം ദില്ലിക്കാരനെന്നോ അല്ലെങ്കിൽ ഒരു വിഡ്ഢിയെന്നോ എന്തുതന്നെ നിങ്ങൾ സ്വയം വിളിച്ചാലും നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവന്റെ ഒരു കഷണമാണ്. ഹലോ, ഇപ്പോൾ നിങ്ങൾ ഇവിടെയുണ്ട്, മറ്റൊരു ദിവസം നിങ്ങൾ ഭും പോയി. നിങ്ങളുടെ കടമ എന്താണ് എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഈ ജീവിതത്തോടും എല്ലാ ജീവനോടുമുള്ളത്. പൂർണ്ണതയെ ജീവിക്കുക എന്നാൽ എന്താണ്? നിങ്ങൾക്കൊരു ഹ്രസ്വ ജീവിതമാണ്, ചെറിയ ജീവിതം. നിങ്ങൾ ഇതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. മഴ പെയ്യുമ്പോൾ വരുന്ന പ്രാണികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? പറക്കുന്ന ഒരുതരം ഉറുമ്പുകൾ. നിങ്ങൾ അതാണെന്ന് കരുതുക. നിങ്ങളിപ്പോ ജീവനോടെ വന്നു, ഭു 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 ഭൂ പോയി. അതാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതകാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രാണിയുടെ ജീവിതം അർത്ഥശൂന്യമായി കാണപ്പെടുന്നത് കൊണ്ട് അത് ഭു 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 പോയി. നദികൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും അതാണ്, ഭു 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 പോയി. ശരിയോ തെറ്റോ? അവരുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ ആ പ്രാണിയെപ്പോലെയാണ് അല്ലെങ്കിൽ ആ പ്രാണിയേക്കാൾ കുറവാണ്. എന്നാൽ പ്രാണി എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷേ കുറഞ്ഞത് നിങ്ങളിത് ചിന്തിക്കുകയും കാണുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും ഹ്രസ്വമായ ജീവിതമാണിത്, നിങ്ങൾക്കും നിങ്ങളുടെ അച്ഛനും. പിന്നെ ഈ ദക്ഷിണേന്ത്യയെ നിങ്ങളൊരു നെഗറ്റീവ് അർത്ഥത്തിൽ എടുക്കരുത്. ദക്ഷിണേന്ത്യൻ പിതാവ് എന്നാൽ ഭയാനകമായൊരു പ്രതിഭാസം. എന്നെ പോലെ നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് പറയൂ, ഞാൻ അദ്ദേഹത്തിന്റെ ദക്ഷിണേന്ത്യൻ വംശപാരമ്പര്യത്തെ പ്രതിരോധിച്ചുവെന്ന്. ഈ സംസ്കാരത്തിൽ എല്ലാ കുടുംബങ്ങളിലും ഒരു മകൻ ഉണ്ടാവാൻ തീവ്രമായി ആഗ്രഹിച്ചു. അവർക്ക് ഭരിക്കാൻ ഒരു രാജ്യമുള്ളതുകൊണ്ടല്ല, കാരണം അവർ വിശ്വസിക്കുന്നു ഒരു കുട്ടിയുണ്ടെങ്കിൽ, അതായത് ഒരു പെൺകുട്ടിയായാൽ അവൾ വിവാഹം കഴിച്ച് എവിടെയെങ്കിലും പോകും, പുത്രനാണെങ്കിൽ അവൻ അവിടെ തന്നെ ഉണ്ടാവും. മാത്രവുമല്ല, മരിക്കുന്നതിന് മുൻപ് അവരെ കാശിയിലെത്തിക്കും, അല്ലെങ്കിൽ യഥാസ്ഥാനത്ത് കൊണ്ടുപോയി മുക്തി നേടി എന്നുറപ്പുവരുത്തും. അതാണ് ഇവിടുത്തെ ജീവിതത്തിൻ്റെ മുഴുവൻ പ്രക്രിയയും. കാരണം ജീവന്റെ അടിസ്ഥാന പ്രക്രിയയും അതിൻ്റെ സമൃദ്ധിയും കുറച്ച് സമയത്തേക്ക് ഇവിടെ പറന്ന് നടന്ന് നമ്മൾ കണ്ടു. പിന്നെ ഭൂഫ്,
ഇത് തന്നെ ഒരു കെണിയാണ്. ഒരു 100 ജീവിതകാലം നിങ്ങൾ ഉയർന്നു വന്നതും പറന്നുയരുന്നതും പ്രണയിക്കുന്നതും പുനരുൽപ്പാദിപ്പിക്കുന്നതും ദക്ഷിണേന്ത്യനോ ഉത്തരേന്ത്യനോ പിന്നെ കായാന്തസ്ഥാനം ഇതുപോലെ 100 സംഭവങ്ങൾ നിങ്ങൾ ഓർക്കുന്നുവെന്ന് കരുതുക. അത് അർത്ഥശൂന്യമാകുമോ? മറവി കാരണം എല്ലാം പുതുമയുള്ളതായി തോന്നുന്നു അല്ലേ? അതിനാൽ നിങ്ങളോടും നിങ്ങളുടെ അച്ഛനോടുമുള്ള നിങ്ങളുടെ മൗലികമായ കർത്തവ്യം അവരെ ഇത് ഓർമ്മിപ്പിക്കുക മാത്രമാണ്. ഇനി നിങ്ങളിത് ചെയ്യുന്നത് ശരിയായ കാര്യമാണോ എന്നത് എനിക്കറിയില്ല സർ. എനിക്ക് ആകെ അറിയാവുന്നത് ഇതിപ്പോൾ ചെയ്യേണ്ടത് ആവശ്യമാണെന്നാണ്. ആരിത് ചെയ്യുന്നുവോ തങ്ങളിലുള്ള സർവസ്വം അർപ്പിച്ച് അവർ സംതൃപ്തി കണ്ടെത്തും. ഇതാണോ എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്ന് ചർച്ച ചെയ്ത ഒരാളല്ല ഞാൻ. എന്താണോ വേണ്ടത് ഞാൻ അതിലേക്ക് ചാടി. കാരണം നിയന്ത്രണമില്ലാത്ത ജീവിതമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളെപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കും, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത്, എന്താണ് എൻ്റെ അഭിനിവേശം അല്ലാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും അഭിനിവേശം കാണിക്കാത്തത്? ഹലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും അഭിനിവേശം കാണിക്കാത്തത്? നിങ്ങൾക്കൊരു കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങളുടേത് ബന്ധനം നിറഞ്ഞ ജീവിതമാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതിനാൽ നോക്കൂ, വിഡ്ഢികൾ അവർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. അത് ഒരു ആവശ്യമാണെന്നോ അല്ലെങ്കിൽ അത് അവരുടെ കടമയാണെന്നോ കരുതി അവരുടെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെടുന്നു. ബുദ്ധിയുള്ള ആളുകൾ അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു പരിധിവരെ അവർ ജീവിതം ആസ്വദിക്കുന്നു. എന്നാൽ ഒരു ജീനിയസ് എന്താണോ ആവശ്യമുള്ളത് അതവർ സന്തോഷത്തോടെ ചെയ്യാൻ പഠിക്കുന്നു. അപ്പോഴാണ് നിങ്ങളുടെ പ്രതിഭ പുഷ്പിക്കുന്നത്. കാരണം ഇപ്പോൾ അത് നിങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഈ ജീവൻ എന്താണെന്നറിയുന്നതിന് പരിധിയില്ലാത്ത ഒരു മാനം തെളിയുന്നു. അതിനാൽ ഈ റാലിയുടെ എല്ലാ വശങ്ങളും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത മറ്റ് പല കാര്യങ്ങളും ഇത് സംഭവിക്കണം, ഇന്നത് സംഭവിക്കണം, ഇന്നത് സംഭവിക്കണം എന്നെനിക്കെപ്പോഴും പറയേണ്ടതില്ല. കുറച്ച് കാര്യങ്ങൾ അതെ, ബാക്കിയുള്ളത് ഞാനത് എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു. അത് സംഭവിക്കുമെന്ന് എനിക്കറിയാം, അത് സംഭവിക്കുകയും ചെയ്യും. കാരണം എൻ്റെ ഇഷ്ടം ഞാൻ ലോകത്തിനു മേൽ പ്രയോഗിക്കുന്നതുകൊണ്ടല്ല, ഞാൻ ലോകത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് കൊണ്ടാണ്. അത്രമാത്രം.